ഞാൻ കാദംബരി. വൈകുന്നേരത്തോന്നാ ഞാൻ വരുന്നത്. ആഘോഷിച്ചിരുന്ന ദിവസമാ. നിന്റെ മോൾ ഇവിടെ ഇല്ലാതായിപ്പോയി. ആ അല്ലേലും എത്ര കാലമായി സന്തോഷത്തോടുകൂടി നമ്മളൊരാഘോഷം നടത്തിയിട്ട്. സാറേ, താമര മോളെ ഫോണിൽ കിട്ടി, ലൈനിലുണ്ട്. താനത് സ്പീക്കറിലിട്ട് മോളും കൂടെ കേൾക്കാം. ഹലോ താമര മോളെ, ഹാപ്പി ദീപാവലി. അല്ല നീ എവിടാ മോളെ? ഒരു നല്ല ദിവസം ആവുമ്പോ നീ ഇവിടെ ഉണ്ടാകണ്ടതല്ലേ? എന്നാലും അങ്ങനാണോ മോളെ, ഒരു കുടുംബമാകുമ്പോഴേ. എന്റെ മുത്തശ്ശ, ഈ വൃത്തിയായിട്ട് ഉപദേശം കേൾക്കാൻ വേണ്ടി ഒന്നും അല്ല ഞാൻ വിളിച്ചത്. ഫോൺ ഓൺ ചെയ്തപ്പോ മുതൽ ഒരു 100,000 മിസ് കോള് കിടക്കുന്നു. എന്തിന് ഇത്രയും വിളിക്കുന്നേ? ഞാൻ അവിടെ വന്നിട്ട് എന്താ പ്രത്യേകിച്ച് കാര്യം? Don't disturb me again, മുത്തശ്ശ. കേട്ടല്ലോ മോളെ, അല്ല നിനക്ക് അസുഖമൊന്നും ഇല്ലല്ലോ. എന്താ നാവൊക്കെ കുഴഞ്ഞതുപോലെ? ഓ അതോ, ഇവിടെ പാട്ടില് നല്ല സൽക്കാരമാണ്. ഞാൻ എന്റെ പേരിന്റെ വേല നിൽക്കുന്ന വേഗം വെളുക്കുന്നവരെ അടിച്ചു പൊളിക്കും. അപ്പൊ ഗുഡ് നൈറ്റ്. ഞാൻ എന്റെ സൗകര്യത്തിന് എനിക്ക് ഇഷ്ടമുള്ളപ്പോ തിരിച്ചു വരാം. ബൈ. ഹലോ, അച്ഛന്റെ ഏറ്റവും വലിയ തോൽവി അല്ലേ മോളെ? അന്ത പൊണ്ണി ആര്? നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു, ഞാൻ കൊടുത്തു. കിടക്ക സ്ഥലം കൊടുക്കാൻ പറഞ്ഞു, ഞാൻ ഒരുക്കി. പക്ഷെ അവൾ യാരെന്ന് ഇതുവരേക്കും പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ യഥാവിധ ബന്ധുവാണോ? അല്ലെങ്കിൽ പരിചയക്കാരിയാ? പിന്നെ അവൾ ആര്? എന്തിനാ ഈ വീട്ടിൽ വന്നത്? അവൾ വന്നത് ജയിലിൽ നിന്ന്. അവള് ശിക്ഷ കഴിഞ്ഞിറങ്ങിയത്. കടവളെ, എന്നാ ഇത്? ജയിൽ പള്ളിയാ നമ്മ വീട്ടില്? അവള് അവളുടെ ഇഷ്ടത്തിൽ വന്നതല്ല. അവളെ ഒരാൾ പറഞ്ഞയച്ചാ. വൈഗ, അവള് ജയിലുണ്ട്. സത്യമാണോ നിങ്ങൾ പറഞ്ഞത്? അതെ, ഒരു കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് ജയിലില്ല വൈഗ. മോൾക്കുള്ള സമ്മാനങ്ങളുമായിട്ട് കാദംബരിയെ അവൾ അയച്ചതാ. അവളെ ഉപദ്രവിച്ചാരെയോ കൊന്നു എന്നാ പറഞ്ഞത്. ശിക്ഷ ഇനി 6 മാസം കൂടിയുണ്ട്. അത് കഴിഞ്ഞ
വൈകെ പുറത്തിറങ്ങും. ഇല്ല, അവള് വരാൻ പാടില്ല. ശ്രദ്ധപ്പെട്ട, അവള് വരാൻ പാടില്ല. എന്റെ മോനെ അന്വേഷിച്ച് എനിക്ക് ആരും വരണ്ട, ആരും വരണ്ട. ലക്ഷ്മി, എനിക്കൊന്നും കേക്കണ്ട. ലക്ഷ്മി, അതാരാ എന്നെ ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരാള്? അങ്ങനെ ഒരാളെന്തിനാ സമ്മാനങ്ങൾ കൊടുത്തേക്കുന്നത്? എന്തെങ്കിലും കാര്യം ഉണ്ടാവും, ചിലപ്പോ മോളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. ആരാന്ന് പറ, എന്നാലും ഞാനിത് വാങ്ങൂ. അത് എന്നെ തൂക്കമില്ല. ആന്റി പറഞ്ഞു ഇവിടെ ഒന്നിച്ച് കിടക്കാന്ന്. അതൊന്നും വേണ്ട. അമ്മക്ക് ഇത് എന്തു പറ്റി? ഒന്നുമില്ല, നീ അപ്പാ കണ്ട് ചെല്ലെ, പോയി സാപ്പിട്. നീ ആരാണെന്ന് എന്താണെന്ന് ഒക്കെ എനിക്ക് മനസ്സിലായി. അവള് അവള് എന്റെ മോള. അതല്ലാതെ വേറെ കഥ ഏതാവത് അവള് കിട്ട നീ പറഞ്ഞ എനിക്ക് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല, മനസ്സിലായോ? പിന്നെന്താ? ഏയ്, ഒന്നുമില്ല. ഞാൻ അത് എന്താ അമ്മ ഇത് നല്ലൊരു ദിവസമായിട്ട്? ഒരു കാര്യം അമ്മയ്ക്ക് സത്യം ചെയ്ത് തരുമോ? എന്താ ഈ രാത്രിയിൽ എന്താ സത്യം ഞാൻ അമ്മയ്ക്ക് ചെയ്തുതരണ്ട്? സത്യം ചെയ്യുമോ മോള്? അത് പറ. എന്റെ അമ്മ തന്നെയാണ് എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യം. അപ്പൊ അമ്മ പറഞ്ഞ പിന്നെ ഞാൻ കേൾക്കാതിരിക്കോ? ഒരിക്കലും ഒരിക്കലും ഈ അമ്മയെ വിട്ട് പോവരുത്. ഞാൻ എങ്ങോട്ട് പോവാനാ അമ്മ? അച്ഛനും അമ്മയല്ലേ എന്റെ സ്വർഗം, പിന്നെ എങ്ങോട്ട് പോവാനാ? ഇനി ഇങ്ങനെ പേടിച്ച എനിക്ക് സങ്കടം വരും കേട്ടോ. മതി അമ്മയ്ക്ക്, അത് മതി, അത് മതി. മോളിക്കടുത്ത് ഉറങ്ങി ഉറങ്ങി ഉറങ്ങിക്ക. കടവുള എന്റെ മക്കൾ നല്ലത് മാത്രം വരുത്തണം. നീ എന്താണ് നേരത്തെ പോകുന്നത്? അത് ഞാൻ പറഞ്ഞില്ലേ ടീച്ചറെ, നേരം വെളുത്തപ്പോ മുതല് അമ്മ എന്റെ പിന്നാലെയാ. പെട്ടെന്ന് റെഡിയാവ്, ടീച്ചറിന്റെ അടുത്തേക്ക് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ അവിടെ വന്നൊരു ആന്റി ഇല്ലേ, അച്ഛന്റെ ബന്ധു, ഇടയ്ക്ക് സമയം കിട്ടിയാ അവരെന്നെ അടുത്ത് പിടിച്ചിരുത്തി എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അമ്മയ്ക്കത് സഹിക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നത്. ആയിരിക്കും. വല്ലപ്പോഴും ലക്ഷ്മി ഇവിടെ വരുമ്പോ ഞാൻ നിന്റെ അടുത്ത് അളവ് വിട്ടൊന്ന് സംസാരിക്കുന്നത് കണ്ടാ തന്നെ ഒരു ടെൻഷനാ. എന്നിട്ടല്ലേ വീടിനകത്ത് ഒരാള് നിന്നെയും ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ടാ സഹിക്കുന്നത്. ദിവസം കഴിയുന്തോറും അമ്മയുടെ പേടി കൂടി കൂടി വന്നുകൊണ്ടിരിക്ക. അവസാനം ചിന്തിച്ച് ചിന്തിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും വരുമെന്ന എന്റെ പേടി. ഇക്കാലത്ത് ഇങ്ങനെ ഒരു അമ്മയെ കിട്ടാൻ നീ പുണ്യം ചെയ്തിട്ടുണ്ടാവണം. വേറെ ചിലടത്ത് കണ്ടിട്ടുണ്ട് അമ്മമാര് വാട്സാപ്പ് നോക്കി ഒറ്റയിരിപ്പ, അതിനിടയിലേ പിള്ളേര് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവര് പ്രോപ്പറായിട്ട് ഡ്രസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ പോലും സമയം കിട്ടാറില്ല. എന്തായാലും ലക്ഷ്മിയുടെ ടെൻഷൻ ഒരർത്ഥത്തിൽ നല്ലതാ. അത് നിനക്ക് വേണ്ടിയുള്ള
അമ്മയുടെ ഒരു കരുതല. ഞാനെന്താ വഴിതെറ്റി പോവും? ഇപ്പൊ എനിക്ക് നിന്നെ കുറിച്ച് അങ്ങനത്തെ തോന്നലൊന്നുമില്ല. പക്ഷേ മനുഷ്യന്റെ കാര്യമാണേ, മനസ്സൊരു കൊരങ്ങൻചാട്ടം ചാടിയാലോ? ഒന്ന് പോ ടീച്ചറെ, എന്റെ മനസ്സ് ഒരു കൊരങ്ങനും കൊണ്ടുപോവില്ല. ഞാനിങ്ങനെ തന്നെ നിങ്ങളുടെ അടുത്തൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടാവും എല്ലാ കാലത്തും. എല്ലാ കാലത്തും വേണ്ട, കല്യാണം കഴിക്കുന്ന സമയമാകുമ്പോ ഏതെങ്കിലും ഒരുത്തിനെ കണ്ടുപിടിച്ചോണം, പൊയ്ക്കോണം, കേട്ടല്ലോ. അയ്യോ, അപ്പന്റെ ഡാൻസോ? കല്യാണമൊക്കെ കഴിച്ച അതും മുടങ്ങില്ലേ? ഞാനും ടീച്ചറെ പോലെ കല്യാണം കഴിക്കാതെ ഒറ്റത്തടിയായിട്ട് നടന്നോളാം. പറയാൻ സുഖമാ. അങ്ങനെ കഴിയുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടറിയും. നിനക്ക് എവിടെന്നെങ്കിലും ഒരുത്തും വരുവടി. കലാകാരികളെ ഇഷ്ടപ്പെടുന്ന ഒരു രാജകുമാരൻ, അതുറപ്പാ. എപ്പോഴാ പോകുന്നത്? എന്തായാലും ഇന്ന് പോകുന്നുണ്ട്. എന്നാ വൈകണ്ട. നിങ്ങൾക്കെന്നെ പേടിയാണോ? എനിക്കെന്നെ പേടി? ഒരു പേടിയില്ല. എനിക്ക് പകരം വൈകിയാണ് വന്നതെങ്കിലോ? എതുക്ക് വരണം? എന്റെ മോളെ കട യാരും വരണ്ട, ഞാനതിന് സമ്മതിക്കില്ല. 18 വർഷം മുൻപ് ഇത്രയുള്ളപ്പോ വലിച്ചെറിഞ്ഞിട്ട് പോയതാ. ആ നിമിഷം മുതൽ ഇപ്പൊ വരെ എന്റെ മോളവള്. വൈകിയുടെ പ്രശ്നങ്ങൾ മുഴുവൻ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഉപേക്ഷിച്ചു പോകാതിരിക്കാൻ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാ അവൾ അന്ന്. പിന്നെ വരാതെ ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഓരോ നിമിഷവും കിനാവ് കാണുന്നത് പുറം ലോകത്തെ കാഴ്ചകളാ. ഏറ്റവും അടുപ്പമുള്ളവരെ അപ്പോ എന്ത് ചിന്തിച്ചായിരിക്കും വൈകി ഉറങ്ങുന്നതും ഉണരുന്നതും? വേണ്ട, എനിക്കതൊന്നും കേക്കണ്ട. ഇനിയും ഇനിയും നിങ്ങൾ അവളെ കാണാൻ പോകുന്നുണ്ടോ? പോകും. എന്നാ ഇങ്ങോട്ട് വരണ്ട, അത് പറയണം. വന്താ വന്താ മോളോടൊന്ന് മിണ്ടാൻ പോലെ ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ലക്ഷ്മി സന്ദ്രപ്പിട്ട പറഞ്ഞു വിട. ഇവിടെ ഇവിടെ യാതെ മോളില്ല, അവള് അവള് നമ്മുടെ മോള, നമ്മള് വളർത്തിയതാ. യാരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞേക്ക്. പതിനെട്ട് വർഷം ഒരമ്മയെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല. അവള് പറയുന്നതിനോടൊന്നും തർക്കിക്കാൻ പോലും എനിക്ക് പറ്റില്ല. അനാഥാലയത്തിന് പകരം കണ്ടെത്തിയ സ്ഥലം അതായിരുന്നു ഈ വീട്. അനാഥാലയത്തിലാണെങ്കിൽ തേടിയാ കിട്ടില്ല, ഇവിടെയില്ല, ഇവിടെയും കിട്ടില്ല. എന്താ സാറേ? ബലഭദ്രൻ സാറില്ലേ? ഉണ്ട്, ഒന്ന് വിളിക്കാമോ? എന്താ കാര്യം സാറേ? താനൊന്ന് വിളിക്കേ. നമസ്കാരം. നമസ്കാരം. വരൂ, അകത്തേക്ക് ഇരിക്കാം. വരൂ. വെയിറ്റ് സാർ. ഗോതിയെ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക. വേണ്ട, ഇരിക്കാം. പേരക്കുട്ടി താമര ഇവിടെ ഉണ്ടോ? ഇല്ല, അവൾ ഫ്രണ്ട്സുമായിട്ട് ടൂറിനോ മറ്റോ പോയതാ. ആ ടൂർ കാരണമാ ഞങ്ങൾക്കിപ്പോ ഇവിടെ വരേണ്ടി വന്നത്. രാവിലെ കർണാടക പോലീസിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ വന്നിരുന്നു, അതിന്റെ പുറകിലെ എന്റെ വരവ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, താമരയും കൂട്ടുകാരും ഇന്നലെ ഒരു പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു, മംഗലാപുരത്തെ ഒരു വലിയ ഹോട്ടലില്. പാർട്ടിക്കിടയിൽ വലിയൊരു പ്രശ്നമുണ്ടായി. അവര് മദ്യലഹരിയിലായിരുന്നു. ബിയർ കുപ്പിയുണ്ട് ഒരു പയ്യന്റെ തലയടിച്ച് പൊട്ടിച്ചു, എന്നിട്ട് ആ നിമിഷം സ്ഥലം വിട്ടു. സാർ, കാര്യം സിമ്പിളല്ല. പരുക്ക് പറ്റിയിരിക്കുന്ന പയ്യൻ
കർണാടക രാഷ്ട്രീയത്തിലെ ഒരു വലിയ നേതാവിന്റെ മകനാണ്. അവരുടെ രീതികളൊക്കെ അറിയാലോ, ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടേ അവര് നിയമത്തിന് ഏൽപ്പിക്കും. അവര് താമസിച്ച ഹോട്ടലിൽ പോലീസ് ചെന്നിരുന്നു. അവിടെ നിന്നുള്ള ഐ ഡി വെച്ചാ അന്വേഷണം ഇങ്ങോട്ടെത്തിയത്. ഇന്നലെ അവൾ വിളിച്ചിരുന്നു. അതിനുശേഷം ഈ നിമിഷം വരെ ഫോൺ സ്വിച്ച് ഓഫാ. അല്ലാതെ ഞങ്ങൾക്കൊന്നും. സാറിന് എനിക്ക് നന്നായിട്ടറിയാം. സാർ ഇരുന്നിരുന്ന പൊസിഷൻസും എനിക്കറിയാം. ഒരു ബഹളം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും താമരയെ ഫോണിൽ കിട്ടുകയാണെങ്കിൽ, വരികയാണെങ്കിൽ സ്റ്റേഷനിലൊന്ന് ഹാജരാവാൻ പറയണം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സാർ. ഐ ആം സോറി. കാര്യത്തിന്റെ ഗൗരവം ചെറുതല്ല. മോളെ സുരക്ഷിതമായിട്ട് വേണമെങ്കിൽ സാർ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇന്നലെ അവള് പറഞ്ഞല്ലോ, കള്ളുകുടിച്ചോണ്ടിരിക്കുക, ആഘോഷിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ. ആഘോഷം കഴിഞ്ഞപ്പോ ചെയ്ത പൂക്കൃത്തരം തന്നെ. എന്റെ പൊന്ന് സാറേ, ഇതിനെ ഇങ്ങനെ തുറന്നു വിടുന്നില്ലേ നല്ലതേ. കൈയും കാലും തല്ലി ഒടിച്ച് അമ്മ കിടക്കുന്ന പോലെ കൊണ്ട് കിടക്കുന്നതാ. സാറിന്റെ ഈ അവസ്ഥ കാണുമ്പോ എത്രയോ വേദനകൾ കടിച്ചമർത്തിയ ഓരോ രാഷ്ട്രീയക്കാരനും അവന്റെ സ്ഥാനം സംരക്ഷിക്കുന്നത് തിരിഞ്ഞുകൊത്താൻ തുടങ്ങുമ്പോൾ എല്ലാ ശാപങ്ങളും ഒരുമിച്ച്. സാറേ, കർണാടകത്തിലെ ചില പരിചയക്കാരുണ്ട്, ഞാൻ അവരെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം. ശരി സാറെ. ഓ എട്ടി കഴുത, നീ എന്തിനാടി അങ്ങനെയൊക്കെ പറയാൻ പോയത്? വായടച്ചോ, നിന്നൂടെ. അവളുടെ ഒരു എന്നോട് വിഷമം തോന്നണ്ട. ജയിലിൽ നിന്ന് ഓരോരുത്തർ പുറത്തിറങ്ങുമ്പോൾ കൂടെയുള്ളവർ ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിക്കും. വീട്ടിൽ പോകണം, മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞു. എന്നോട് വൈകി അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കത് നിഷേധിക്കാൻ പറ്റിയില്ല. പൊറുക്കണം. ചീത്ത പറഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. ന്യായം പറഞ്ഞാ ഞാൻ തോറ്റുപോകും. അർഹത ഇല്ലാത്തതാ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും പറയാം. പക്ഷെ നിനക്ക് ആള് പിടിച്ച് പറയുക, വൈകിയോട് പറയണം, മൂക്ക് ഞാൻ ഒരു കുറവും വരത്തില്ല എന്ന്. അവളെ ഞാൻ പൊന്നുപോലെ കൊണ്ടു നടക്കണ്ടെന്ന്. ലക്ഷ്മി, എനിക്ക് നിന്നെ മനസ്സിലാവാഞ്ഞിട്ടല്ല. ഒറ്റ ദിവസം കൊണ്ട് നിന്നെ ഞാൻ മനസ്സിലാക്കിയെങ്കിൽ ഒരുമിച്ച് കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ കൊണ്ട് വൈകിയെ ഞാൻ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടാവും. നീ അത് ഓർത്ത് നോക്ക്. ജീവിതത്തിൽ അവൾ ചിരിച്ചിട്ടില്ല. ലോകത്തുള്ള എല്ലാ വേദനകളും അവളെ കാർന്ന് തിന്നാൻ മാത്രം ഉണ്ടാക്കിയാണെന്ന് തോന്നിപ്പോകും. അവളുടെ ജീവൻ നിലനിൽക്കുന്നത് അവളുടെ മോളെ മാത്രം മനസ്സിൽ വെച്ചിട്ടാ. അത് ലക്ഷ്മി മറക്കരുത്. എന്നാ ഞാൻ പോവാണ്. ആട്ടിപ്പായ്ക്കായിരുന്നതിനും ഒരു രാത്രി തങ്ങാൻ അനുവദിച്ചതിനും നന്ദിയുണ്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. അതെ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. വേണ്ട ലക്ഷ്മി, ദൈവത്തിന് നരക്കാത്തത് നമ്മൾ ചെയ്തു. വൈകി എങ്ങനെ വരികയാണെങ്കിൽ വരട്ടെ, കാല് പിടിച്ച് കെഞ്ച് എരക്ക. അല്ലാതെ നമ്മുടെ മോളെ പ്രസവിച്ച അമ്മയെ തോൽപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. Oh
ആന്റി പോവാണോ? അതെ, ഞാൻ വരുമ്പോ ആന്റി വീട്ടിലുണ്ടാവുന്ന കരുതിയത്. എനിക്ക് പോണം മോളെ, പോയിട്ട് കാര്യങ്ങളുണ്ട്. ഞാൻ കണ്ടപ്പോ പോലെ ചോദിക്കണമെന്ന് കരുതിയത്. എന്താ ആന്റിയുടെ മുഖത്തിന് വിഷമം? ഏയ് ഒന്നുമില്ല. പിന്നെ മനസ്സിന് ഉറപ്പില്ലാത്തവരാകുമ്പോ ജീവിതത്തിലെ ക്ഷീണം മുഖത്ത് കാണാം, അത്രേ ഉള്ളൂ. ആന്റി ഇനി വരുമോ? അറിയില്ല, ചിലപ്പോ വരുമായിരിക്കും. ആ പിന്നെ ഇന്നലെ പറഞ്ഞില്ലേ ഒരാളെ കുറിച്ച്? എനിക്ക് സമ്മാനങ്ങൾ തന്നയച്ച് എന്നെ അന്വേഷിച്ച ആള്, അതാരാ? അച്ഛന്റെ ബന്ധുവാണോ അതോ അമ്മയുടെ ബന്ധുവാണോ? അതെന്ന് പറഞ്ഞു. തൽക്കാലം അത് മോൾ അറിയണ്ട. ആ ആൾ എന്നെങ്കിലും ഒരിക്കൽ മോളെ തേടി വരും, മോളുടെ മുന്നിലെത്തും. അതെന്താ ആന്റി വലിയ സസ്പെൻസ് ഒക്കെ ഇട്ട് പറയുന്നത്? വരാൻ പോകുന്ന ആള് അത്ര വലിയ ആളാണോ? അതെ, മോളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആള് തന്നെയാ. എന്നാ ആന്റി നടക്കട്ടെ. ആന്റി അത് മോൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോ എന്റെ കയ്യിൽ ഉത്തരങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, ഒഴുകിപ്പോകുന്ന നദികൾ കടലിൽ ചേരാനുള്ളത് തന്നെയാണ്.